ഫിലിമി ടോക്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ അവലോകനം ചെയ്യുന്നത് സത്യകല എന്ന നടിയുടെ അഭിനയ ജീവിതമാണ്. തമിഴ്നാട്ടുകാരിയായ സത്യകല 1980 ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മലയാളത്തിൽ രംഗപ്രവേശം ചെയ്യുന്നത്. 1972 ബാലതാരമായ ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും മുതിർന്ന റോളുകളിൽ മലയാളത്തിലും തമിഴിലും അഭിനയിച്ചു തുടങ്ങിയത് 1980 മുതലാണ്. ശോഭ, ജലജ, സുകുമാരൻ തുടങ്ങിയവർ അഭിനയിച്ച ആ ചിത്രത്തിന് ശേഷം ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളിൽ നിരവധി മലയാള ചിത്രങ്ങളിൽ പ്രേംനസീർ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവർക്കൊപ്പം അഭിനയിക്കുവാൻ സത്യകലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1980 തന്നെ കരിപുരണ്ട ജീവിതങ്ങൾ എന്ന ചിത്രത്തിൽ ഡെയ്സി എന്ന കഥാപാത്രമായി പ്രേംനസീർ, ജയൻ, ജയഭാരതി തുടങ്ങിയവർക്കൊപ്പം അവർ അഭിനയിച്ചു. പ്രേംനസീർ, സുകുമാരൻ, ജയഭാരതി, ശ്രീവിദ്യ എന്നിവർക്കൊപ്പം ഇതാ ഒരു ധിക്കാരിയിൽ അവർ അഭിനയിച്ചു. പ്രേംനസീർ, മമ്മൂട്ടി, രതീഷ്, സ്വപ്ന, കലാരഞ്ജിനി എന്നിവർക്കൊപ്പം ഒരു തിര പിന്നെയും തിര എന്ന ചിത്രത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. പ്രേംനസീർ, ശ്രീവിദ്യ, മോഹൻലാൽ, രാജലക്ഷ്മി എന്നിവർക്കൊപ്പം ആക്രോശം എന്ന ചിത്രത്തിൽ സത്യകല അഭിനയിച്ചിരുന്നു. ശരവർഷം എന്ന ചിത്രത്തിൽ സുകുമാരൻ, സറീന വഹാബ്, മമ്മൂട്ടി, സത്യകല എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. മമ്മൂട്ടിയുടെ ജോഡിയായി ശരവർഷം എന്ന സിനിമയിലും അമൃതഗീതം എന്ന ചിത്രത്തിലും സത്യകല അഭിനയിച്ചു. മോഹൻലാലിനൊപ്പം കാളിയമർദ്ദനം എന്ന ചിത്രത്തിൽ അവർ അഭിനയിച്ചു. ഈ വഴി മാത്രം എന്ന ചിത്രത്തിൽ ശങ്കർ, സുകുമാരൻ, സത്യകല, കലാരഞ്ജിനി എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. തമിഴിനേക്കാളും മലയാള സിനിമകളിലാണ് സത്യകല കൂടുതലായും അഭിനയിച്ചത്. തമിഴിലും ധാരാളം നല്ല വേഷങ്ങൾ ചെയ്ത അവർ ശിവാജി ഗണേശൻ്റെ സഹോദരി ആയി, കണ്ണു കാണാൻ വയ്യാത്ത ആളായി, ലോറി ഡ്രൈവർ, രാജക്കണ്ണ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. കെ ഭാഗ്യരാജ് സംവിധാനം ചെയ്ത് നായകനായി അഭിനയിച്ച വിധിയും വരെ കാത്തിരു എന്ന ചിത്രത്തിലെ നായിക സത്യകലയായിരുന്നു. തീർപ്പുകൾ തിരുത്തപ്പെടലാം എന്ന ചിത്രത്തിൽ അംബികയും ശിവകുമാറുമായിരുന്നു പ്രധാന താരങ്ങൾ. ഈ ചിത്രത്തിലെ ഉപനായികയായി സത്യകല അഭിനയിച്ചു. കമലഹാസൻ നായകനായും മാധവി നായികയായും അഭിനയിച്ച സട്ടം എന്ന ചിത്രത്തിൽ സത്യകലയും അഭിനയിച്ചിരുന്നു. 1984 നിരപരാധി എന്ന തമിഴ് ചിത്രത്തിൽ മോഹൻ, സുരേഷ് ഗോപി, മാധവി, സത്യകല എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. 1984 ശേഷം സത്യകല സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അവർ ചെന്നൈയിലാണ് താമസം. സത്യകല ഇപ്പോഴും തമിഴ് സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട്.